ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. ഉടഞ്ഞുപോയ ദൈവീക പദ്ധതികളെ വീണ്ടും പണിയുവാൻ യിരെമ്യാവിനോട് ദൈവം കൽപ്പിച്ചതുപോലെ ചീത്തയായ മണ്ണിനെ വീണ്ടും പണിയുവാൻ ദൈവം തൻ്റെ പുത്രനെ ഈ ഭൂമിയിലേക്ക് അയച്ചു. ഒരു രാത്രി മുഴുവൻ അധ്വാനിച്ചിട്ടും ഒരു മീനെ പോലും കിട്ടാതെ നിരാശനായി നിന്ന പത്രോസിൻ്റെ അടുക്കൽ വന്ന് വലയും വള്ളവും നിറയെ മത്സ്യം കൊടുത്തപ്പോൾ അവൻ പറഞ്ഞു, നാഥ, ഞാൻ പാപിയാകുന്നു. അതിനർത്ഥം, ഞാൻ ചീത്തയാണ് കർത്താവേ, എന്നെ കൊള്ളില്ല ദൈവമേ എന്നു പറഞ്ഞ പത്രോസിനെ, ഉടഞ്ഞ പാത്രത്തെ പണിയുന്നതുപോലെ പണിത് അവൻ്റെ നിഴലിന് പോലും വിലയുള്ളതാക്കി ആ കുശവൻ തീർത്തു. ഒട്ടും നിവരുവാൻ കഴിയാതെ ഷെയ്പ്പില്ലാതെ ഇരുന്ന കൂനിയായ സ്ത്രീയെ തൊട്ടപ്പോൾ, കുശവൻ്റെ കരം അവളുടെ മേൽ വന്നപ്പോൾ അവൾ നിവർന്നു നിന്നു. അതേ പ്രിയരെ, അവൻ്റെ പണിശാലയിൽ പുതുക്കുവാൻ കഴിയാത്ത ഒരു മണ്ണുമില്ല. നിന്റെ മനസ്സിൻ്റെ പദ്ധതികൾ കൊത്തവണ്ണമല്ല അവൻ്റെ മനസ്സിൻ്റെ രൂപത്തിനും ഭാവത്തിനും ഒത്തവണ്ണമാണ് മണ്ണെടുത്ത് പണിയുന്നത്. യേശു ആ മണ്ണെടുത്ത് ചക്രത്തിൽ വച്ചിട്ടുണ്ടെങ്കിൽ രോഗമോ കടഭാരമോ തകർച്ചകളോ നഷ്ടങ്ങളോ കുടുംബ പ്രശ്നങ്ങളോ എന്തുമാകട്ടെ, നിന്നെ എടുത്തു വെച്ച ആ ദൈവീക ചക്രത്തിൽ നിന്ന് നീ മാറിപ്പോകരുത്. അവൻ്റെ കരത്തിൽ നിന്ന് മാറിപ്പോകരുത്. പറ്റിപ്പിടിച്ച് ചേർന്നിരിക്കണം. കുശവൻ്റെ കൈയോട്, ആ പിതാവിൻ്റെ കരത്തോട് ചേർന്നിരിക്കുന്ന മണ്ണെ, നിന്റെ ഭാവി എന്താകുമെന്ന് ആർക്കും പറഞ്ഞറിയിക്കുവാൻ കഴിയില്ല. അത്രമേൽ നിന്നെ അവിടെ നിന്നുയർത്തും. ദൈവകരത്തിലിരിക്കുന്നവനെ ലോകമക്കൾക്ക് തൊടുവാൻ കഴിയില്ല. യേശയ്യാവ് 64:8. എങ്കിലോ യഹോവേ, നീ ഞങ്ങളുടെ പിതാവ്, ഞങ്ങൾ കളിമണ്ണും നീ ഞങ്ങളെ മെനയുന്നവനുമാകുന്നു. ഞങ്ങളെല്ലാവരും നിൻ്റെ കൈപ്പണിയത്രേ. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. യേശുവിൽ എളിയ ശുശ്രൂഷകൻ.